ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് തിരുവനന്തപുരത്ത് കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആനവളർത്ത കേന്ദ്രത്തിലേക്കാണ് ഇന്ന് ഞങ്ങളുടെ യാത്ര. ഹായ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടൂർ എലിഫന്റ് റീഹാബിലിറ്റേഷൻ സെൻ്ററിൻ്റെ ഫ്രണ്ടിലാണ്. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഒത്തിരി വണ്ടികളൊക്കെ കിടപ്പുണ്ട്. അകത്ത് നല്ല ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ പോയി നോക്കിയിട്ട് വരാം. ടിക്കറ്റ് എത്രയൊക്കെ ഉണ്ട്? 35 അടൽറ്റ്. നമ്മൾ 4 അടൽറ്റേ ഉള്ളൂ. നമുക്ക് കൺസെഷനൊന്നുമില്ല. KSB സ്റ്റാഫാണ്, അങ്ങനെ വല്ലതും ഉണ്ട്? ഒരു വിഷയമല്ല. ക്യാമറയ്ക്ക് അതിനും വേണോ? ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഞങ്ങൾ അകത്തോട്ട് കയറിയിട്ടുണ്ട്. നമുക്ക് വലിയവർക്ക് അഡൽട്ട്സിന് 35ഉം ചിൽഡ്രൻസിന് 20ഉമാണ് ഇവിടുത്തെ ഫീസ് കയറുന്നതിന്. പിന്നെ ക്യാമറയ്ക്ക് ചാർജുണ്ട്. 40 രൂപയാണ് ക്യാമറയ്ക്ക്. ക്യാമറ അലൗഡാണ്, പക്ഷേ ഫീസുണ്ട് 40 രൂപ. പിന്നെ വിസിറ്റിംഗ് ടൈം രാവിലെ 8:30 മുതൽ 5 മണി വരെയാണ്. അപ്പോൾ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, 5 മണിക്ക് മുമ്പ് വരേണ്ടതാണ്. ഇപ്പോൾ എലിഫന്റ് ബാത്തിങ് ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളത് കാണാൻ പോവുകയാണ്. ഇപ്പോൾ ആനകളെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ബാത്തിങ് ടൈമുണ്ട്. മോർണിംഗ് 9 മണിക്കും ഈവനിങ് 3 ആണ് ആനകളെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നത്. ആ ടൈമിൽ വന്ന എലിഫന്റ് ബാത്തിങ് കാണാം നമുക്ക്. ഇവിടെ ഒരു 3-3:30 ആകുമ്പോഴാണ് ആനയെ കുളിപ്പിച്ച് തുടങ്ങുന്നത്. അത് കാണാൻ വേണ്ടി ഇവിടെ ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. ഇപ്പോൾ 3-4 ആനകളെ ഇവിടെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി ആനകൾ വരുന്നുണ്ട്. നമുക്ക് കാണാം. ഫോറിനേഴ്സൊക്കെ ഒരുപാട് വരുന്നൊരു സ്ഥലമാണ് ഇവിടെ കോട്ടൂർ. നമുക്ക്
ബോട്ടിംഗ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. ഒത്തിരി വെറൈറ്റി ബോട്ടിംഗ് ടൈപ്പൊക്കെ ഉണ്ട്. കുട്ടവഞ്ചി, പെഡൽ ബോട്ട്, ചങ്ങാടം. ഇതിൻ്റെ റേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ബോർഡിൽ കാണിച്ചു തരാം. അതിൽ റേറ്റ്സും എത്ര ഒരു പേഴ്സൺ എത്ര രൂപ വെച്ചെന്നൊക്കെ ഉണ്ട്. കുട്ടവഞ്ചി ഉണ്ട്. അരമണിക്കൂർ 4 പേർക്ക്, 4 പേർക്ക് ഒരാളിന് 100 രൂപ വെച്ച് 400 രൂപ കുട്ടവഞ്ചി. ഇത് കിട്ടാറുണ്ട്. ഇനി ഞങ്ങൾ ഫീഡിങ് ടൈമാണ് ആനകൾക്ക്. ആനയെ കുളിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത് ഫീഡ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവാണ്. ഇനി ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ആനയ്ക്കിപ്പോൾ ഫീഡിങ് ടൈമാണ്. അവർ കരിമ്പാണ് കൊടുക്കുന്നത്. ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. ഫുഡുണ്ട്, ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് പോലെ ഉണ്ട്. അതോടൊപ്പം ടോയ്ലറ്റ്സ്, അതേപോലെ ചിൽഡ്രൻസ് പാർക്ക്, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഫോറിനേഴ്സിനും എല്ലാവർക്കും സ്റ്റേ ചെയ്യാൻ വേണ്ടി ക്വാർട്ടേഴ്സ്, അങ്ങനെ സ്റ്റേ ചെയ്യാനുള്ള ഫെസിലിറ്റീസും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ആനകളുടെ ലൈഫ് എന്ന് പറയുന്നത് മനുഷ്യന്മാരുടെ ലൈഫായിട്ട് ഏകദേശം ഒരേപോലെയൊക്കെയാണ് ഏജ് ഒക്കെ വരുന്നത്. 100 വർഷം 70 വർഷം അത്രയൊക്കെ ജീവിക്കും. ഇവിടെ ഒരു 2016 ഒരു ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആനകളുടെ ഏജും പേരും ഒക്കെ വെറൈറ്റി. നമുക്ക് നമ്മുടെ ഏകദേശം ഇവിടെ 15ഓളം ആനകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇപ്പം ഇവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പേരുകൾ തന്നെ നമുക്ക് വായിക്കാവുന്നതാണ്. സോമൻ, രാജ്കുമാർ, അർജുൻ, അങ്ങനെ വെറൈറ്റി പേരുകളാണ്. ടോപ്പായിട്ട് ജീവിക്കുന്നത് സോമൻ എന്ന് പറയുന്ന ആനയാണ്. 78 വയസ്സാണ് ആയിട്ടുള്ളത്. ഏറ്റവും ചെറിയതെന്ന് പൂർണ്ണ എന്ന് പറയുന്ന 3 മാസമായിട്ടുള്ള ഒരു ആനക്കുട്ടിയാണ് ഇവിടെ ഉള്ളത്. അതല്ല, താമസത്തിന് എങ്ങനെയാണ് റേറ്റ്? ഒരു ദിവസം 2000, ശനി ഞായർ 2000 വരുന്നത്. അല്ലാത്ത ദിവസം 1600. എത്ര പേർക്ക്? 4 പേർ. ഫുഡ് എങ്ങനെ? തൊട്ട് ഫ്രണ്ടിൽ ക്യാൻറ്റീനുണ്ട്. ആ ക്യാൻറ്റീൻ ചെക്കിന് എപ്പോൾ ടൈം? 12 to 12. ഉച്ചയ്ക്ക് 12 മണി മുതൽ നാളെ 12. 4 അഡൽറ്റും ജെൻസ് ആണെങ്കിൽ 4 പേര്, അല്ലെങ്കിൽ 2 അഡൽറ്റും 2 ചൈൽഡ്. ഇവിടെ കിഡ്സിന് കളിക്കാനായിട്ട് ഒരു പ്ലേ ഏരിയ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഹാപ്പിയാണ്.
ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. ഫാമിലി ആയിട്ടൊക്കെ നിങ്ങൾക്ക് വരാനും ഈവനിങ് ടൈമിൽ വന്ന് ഇവിടെ ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യാനൊക്കെ ഒത്തിരി നല്ല രസമാണ്. കാരണം കുഞ്ഞാനകളും വലിയ ആനകളൊക്കെ ഒത്തിരി ഉണ്ട്. അവർ ഫീഡ് ചെയ്യുന്നതും ബാത്ത് ചെയ്യുന്നതും പിന്നെ ഫുഡ് കഴിക്കുന്നതും പിന്നെ ബോട്ടിംഗ് ഒക്കെ ഒത്തിരി ഉണ്ട്. ബോട്ടിംഗ് ഒക്കെ വെറൈറ്റീസ് ഉണ്ട്. ചങ്ങാടം അങ്ങനെ അതൊരു എക്സ്പീരിയൻസ് ആകാൻ വേണ്ടി കുട്ടികളെയൊക്കെ കൊണ്ടുവരാൻ പറ്റും. പിന്നെ എല്ലാ ഫെസിലിറ്റീസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങളെല്ലാം കണ്ടു, നല്ല രസമാണ്, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങളും കണ്ട് അതിൽ വന്ന് കാണാനും കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ ഇവിടെ വരേണ്ടതാണ്. കിഡ്സിന് കളിക്കാനായിട്ട് ഒരു ഏരിയയും കൂടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ടെൻഷൻ നേരം കൊണ്ട് അവിടെ കളിക്കാനൊക്കെ വിട്ട് അവരും ഫ്രീ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. എല്ലാവരും കുട്ടികളായിട്ട് തന്നെ വരണം. അവർക്ക് ആനയൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിരിക്കും, ഇഷ്ടമായിരിക്കും. ആനകളെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ കുട്ടി ആനകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരണം. ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും താങ്ക്സ്. ഞങ്ങളുടെ വീഡിയോസ് കാണാനും സബ്സ്ക്രൈബ് ചെയ്തവർക്കും എല്ലാവർക്കും ഒത്തിരി താങ്ക്സ് ഉണ്ട്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കൂടെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ട് ഞങ്ങളെ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം. താങ്ക്സ്. ഇനി ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരുന്നത് വരെ ബൈ.